മന്ത്രി കൊട്ടാരം ഉണരട്ടെ. വിളിക്കൂ കൊട്ടാരം നർത്തകിയെ. പാട്ടും നൃത്തവും തുടങ്ങട്ടെ. സന്തോഷമായല്ലോ. ഈ സുദിനത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പ്രവർത്തിക്കാനുണ്ട്. ക്ഷേമാന്വേഷണത്തിനായി രാജ്യത്തുടനീളം വേഷപ്രച്ഛന്നമായി സഞ്ചാരം പൂർത്തിയാക്കി കൊട്ടാരത്തിൽ തിരിച്ചെത്തിയ മഹാവീര ചക്രവർത്തി നിങ്ങളോട് അനുഭവങ്ങൾ പങ്കുവയ്ക്കും. പറയൂ രാജൻ, അങ്ങയുടെ സംസാരം കേൾക്കാൻ എല്ലാവരും കാതു കൂർപ്പിച്ചിരിക്കുകയാണ്. പ്രജകളെ, യാത്രയിൽ നാം കണ്ട നിരവധി കാര്യങ്ങളിൽ എന്നെ വല്ലാതെ അലട്ടിയ ഒരു കാര്യം, ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകർത്താൻ കഴിയുന്ന HIV വൈറസിനെ കുറിച്ചാണ് നാം കേട്ടത്. ഇത് 4 വിധത്തിലെ പകരും എന്നും നാം അറിഞ്ഞിരിക്കുന്നത്. ഇതെങ്ങനെയാണ് രാജൻ മറ്റുള്ളവർക്ക് പകരുന്നത്? പറയാം, എല്ലാം വിശദമായി തന്നെ നാം പറയാം. വഴി തെറ്റുന്ന എന്തോ ഒന്ന് ഇവിടെ നടക്കുന്നുണ്ട്. ഏതോ രാജനൊന്നും മന്ത്രിയൊന്നും വിളിക്കരുതെന്ന് നാം പറഞ്ഞിട്ടില്ലേ? ഇവരെ കൊണ്ട് തോറ്റു. വീട്ടിലെ നമുക്കൊരു കാര്യം ആരും കാണാതെ ഒളിച്ചിരിക്കാം. നീ താഴ്ത്തിരിക്കുന്നു. ഈ സ്വർഗതുല്യമായ ഭൂമി എല്ലാം ആസ്വദിക്കണം. വളകിലക്കം കേൾക്കണല്ലോ, ആരാരോ വരുന്നുണ്ടല്ലോ. ഇന്നത്തെ രാത്രി എന്റെ കിടപ്പുറം പങ്കുവയ്ക്കാൻ നിനക്ക് എത്ര വേണം? എന്താ ചേട്ടാ ആദ്യമായിട്ട് വരുന്ന പോലെ? എന്നാൽ വേഗം പോകണം, നേരം മുഴുകണ്ട. ഇങ്ങനെ ധൃതി വെക്കാതെ ഇതിനൊക്കെ ഒരു മുൻകരുതലൊക്കെ വേണ്ടേ? ഇല്ലെങ്കിലേ ഞാനാ കുടുങ്ങ. ഇതിനെന്ത് മുൻകരുതൽ? വേഗം വാ. പിടിച്ചു വലിക്കാതെ ഞാൻ വരാം.
അഥവാ മുറ ഉപയോഗിക്കണമെന്നാണ് രാജൻ. അവനതിന് സമ്മതിച്ചില്ല. രാജ്യദ്രോഹം. എടോ, പരസ്ത്രീ പരപുരുഷ ലൈംഗിക ബന്ധത്തിലും സ്വർഗരതിയും നിർബന്ധമായും നിരോധം ഉപയോഗിക്കണമെന്ന് അറിയില്ലടോ നിനക്ക്. ഇടോ പൊക്കോടോ പ്ലക്കാട് പൊക്ക്. സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടവരെ, ലൈംഗിക രോഗങ്ങൾ ഉള്ളവരെ എത്രയും പെട്ടെന്ന് പുലരി കേന്ദ്രത്തിൽ എത്തിക്കണം. പുലരിയിൽ ലൈംഗിക രോഗ പരിശോധനയും ചികിത്സയും സൗജന്യവും അത് രഹസ്യാത്മകവുമാണ്. വളരെ നന്നായി നടന്നു വന്ന മനുഷ്യന്റെ മൂപ്പാടങ്ങി. ഡ്രൈവറെ, നേരെ നോക്കി വണ്ടി വിടണോ? അയ്യോ അയ്യോ ഈശ്വര, അയ്യോ. എടോ മന്ത്രി, നിനക്ക് വല്ലതും പറ്റിയോ? അയ്യോ, അങ്ങക്ക് എന്തെങ്കിലും സംഭവിച്ചോ? ഇല്ല, ഒന്നും സംഭവിച്ചിട്ടില്ല. ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. മന്ത്രി, ഒരു കരച്ചിൽ കേൾക്കുന്നുണ്ടല്ലോ. ഇദ്ദേഹത്തിന്റെ മുറിയിൽ നിന്നും ധാരാളം രക്തം പോകുന്നുണ്ട്. എടോ, ആംബുലൻസ് വിളിക്കണോ? രാജൻ, അപകടങ്ങൾ പെരുകിയ ഈ കാലത്ത് ഇങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മൾ സ്വീകരിക്കുന്ന രക്തം അണുവിമുക്തമാണെന്ന് ഉറപ്പുവരുത്തണം. ഇല്ലേ? അതിന് സർക്കാർ അംഗീകൃത രക്തബാങ്കുകളിൽ നിന്ന് മാത്രം രക്തം സ്വീകരിച്ചാൽ മതി എന്നും കൂടി പറയണോ? മതി മതി, അത് മതി. ഹലോ ഹലോ, റേറ്റില്ലേ? അതെ, ബോസ് എവിടെയാണ്? അതെന്താണെന്നറിയോ, ഇന്നലെ ഉപയോഗിച്ച അതേ നേരായിരുന്നു. ഞങ്ങൾക്ക് ഇവിടെ കച്ചിക്കാൻ പറക്കേണ്ടത്. അപ്പൊ പണം എത്ര മണിക്ക് തരാന്ന്? ബ്രോ, ഇന്നലത്തെ കാലം ഡാസിന്റെ സാധനം തന്നെ വേണം. സിറിഞ്ചില്ല ബോസെ, സിറിഞ്ചിലല്ലല്ലോ കാര്യം, ഞമ്മ അടിക്കുന്ന സാധനത്തിലല്ലേ. അത് ഡോസ് കൂടിക്കോട്ടെ, മറ്റാള് ബ്രെഡ്. ആയിക്കോട്ടെ, ആയിക്കോട്ടെ, വെക്കട്ടെ. അതെ, മൂപ്പരിപ്പോ പോരാത്ത പറഞ്ഞാൽ വന്നല്ലോ
ഇപ്പോഴാണ് ചെറിയ വൈകായത്. ഇടവിട ഈ മയക്കുമരുന്ന് ഉപയോഗം രാജ്യശിക്ഷയാണെന്ന് അറിയില്ലടോ. അല്ലെങ്കിൽ തന്നെ ഈ രാജ്യത്തെ വിദ്യാർത്ഥികൾക്കിടയിൽ മയക്കുമരുന്ന് ഉപയോഗം കൂടുതൽ കണ്ടുവരുന്നുണ്ട്. അതിന് താനൊക്കെ പണം വെച്ച് കൊടുക്കുന്നുണ്ട്. അന്നേ ഞാൻ ചോദിക്കാം ഇവരോട്. എടോ ഇപ്പൊ എങ്ങനുണ്ട്? ഇപ്പോഴാണ് എന്നാലേ അതിലേറെ ചില്ലായ വേറെ കാര്യം പറയട്ടെ. നിങ്ങളെല്ലാവരും ഒരേ സിറിഞ്ചല്ലേ ഉപയോഗിച്ചത്? അതെ, ഒരേ സിറിഞ്ചാണ് ഉപയോഗിച്ചത്. അപ്പോഴേ നിങ്ങൾക്ക് ആർക്കെങ്കിലും HIV അണുബാധ ഉണ്ടെങ്കിലേ അത് മറ്റുള്ളവർക്കും കൂടി പകർച്ചയായോ? അത് മാത്രമല്ല രാജൻ, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതിലെ HIV അണുബാധ കൂടുതലുണ്ടെന്ന് പഠനം തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ലഹരി ഉപയോഗിക്കുന്നവർ ജാഗ്രത. മന്ത്രി, ഇതൊരു കല്യാണ വീടാണല്ലോ. അപ്പോ നല്ല സദ്യ ഉണ്ടാവും, പായസവും പപ്പടവും. ഗംഭീരായിരിക്കില്ലേ? ചേട്ടാ, നമുക്ക് ജനിക്കുന്ന ആദ്യത്തെ കൺമണി അത് ആൺകുട്ടിയാണോ? എടി, എനിക്കിഷ്ടം ഒരു പെൺകുട്ടിയെ പൊട്ട് തൊട്ട് ഉടുപ്പിടിപ്പിച്ച് അങ്ങനെ ഒരു പെൺകുട്ടിയെ ഇഷ്ടം. അല്ല ചേട്ടാ, ആൺകുട്ടി. എന്റെ പ്രിയപ്പെട്ട പ്രശ്നം, ഇപ്പോൾ നിങ്ങൾക്കെല്ലാം മനസ്സിലായല്ലോ നാം യാത്രയിൽ അറിഞ്ഞ HIV അണുബാധ എങ്ങനെയാണ് മറ്റുള്ളവർക്ക് പകരുന്നത് എന്ന്.
മനസ്സിലായി. ഒരു കഥ കേട്ട പോലെ എല്ലാം മനസ്സിലായി. മന്ത്രി, ഇനി മുതൽ എയ്ഡ്സിനെ കുറിച്ചുള്ള അറിവിനായി ബാനറുകൾ ഉയരട്ടെ. ജ്യോതിഷ് സംയോജിത കൗൺസിലിംഗ് സെന്റർ HIV സൗജന്യമായി പരിശോധിക്കുകയും വിവരങ്ങൾ സ്വകാര്യമായി സൂക്ഷിക്കുകയും ചെയ്യുന്ന കേരള സർക്കാർ സ്ഥാപനമാണ് ജ്യോതിഷ്. അടുത്തത് ഉഷസ്. ഉഷസ് എന്ന് പറഞ്ഞാൽ HIV അണുബാധിതരുടെ സമഗ്ര ചികിത്സാ കേന്ദ്രം. HIV പിടിപെടാൻ സാധ്യത കൂടുതലുള്ളവർക്ക് വേണ്ടി സർക്കാർ ഒരുക്കുന്ന പ്രോഗ്രാമാണ് സുരക്ഷ. ലൈംഗിക അവയവങ്ങളിൽ അസുഖം വന്നാൽ, അതായത് വീക്കും പഴുപ്പും മുറിവൊക്കെ വന്നാൽ സന്ദർശിക്കുന്ന സ്ഥലമാണ് ഉലരി. കെയർ ആൻഡ് സപ്പോർട്ട് HIV അണുബാധിതരുടെ പരിചരണത്തിനും സാമൂഹിക ഉന്നമനത്തിനും പ്രവർത്തിക്കുന്ന കേന്ദ്രമാണ്, അഥവാ HIV അണുബാധിതരുടെ ഒരു കൂട്ടായ്മയാണിത്. കെയർ ആൻഡ് സപ്പോർട്ട്. ഒന്നുകൂടി, HIV അണുബാധിതരായിട്ടും HIV ഉണ്ടോ എന്നറിയാതെ ജീവിക്കുന്ന അനേകം പേര് നമുക്ക് ചുറ്റുമുണ്ട്. ഞങ്ങളുടെ യാത്രയിൽ ഈ കാര്യവും മനസ്സിലായി. അതിനാൽ രാജ്യത്തെ എല്ലാവർക്കും HIV സ്റ്റാറ്റസ് അറിയുന്ന നോ യുവർ സ്റ്റാറ്റസ് പരിപാടി ആരംഭിക്കും. അല്ല, നിർബന്ധമായി HIV സ്റ്റാറ്റസ് അറിയുന്നവർ ആരൊക്കെയാണ്? പറയാം. ലൈംഗിക തൊഴിലാളികൾ, HIV പിടിപെടാൻ സാധ്യതയുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നുപോയവർ, ക്ഷയരോഗികൾ, ഗർഭിണികൾ, രക്തം സ്വീകരിച്ച് സർജറിക്ക് വിധേയമായവർ, പിന്നെ സിറിഞ്ച് സ്റ്റെറിലൈസ് ചെയ്യാതെ പച്ച കുത്തിയവർ, ദീർഘദൂര ലോറി ട്രക്ക് ജീവനക്കാർ, ഇവരൊക്കെയാണ് HIV സ്റ്റാറ്റസ് അറിയേണ്ടത്. മഹാരാജൻ, ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കണം. സ്വർഗരതിയിൽ ഏർപ്പെടുന്ന എല്ലാ പുരുഷന്മാരും സ്ത്രീകളും HIV സ്റ്റാറ്റസ് നോക്കുന്നതോടൊപ്പം തന്നെ സിഫിലിസ്, ഹെപ്പറ്റൈറ്റിസ് ബിയും സിയും ഉള്ള എല്ലാവരും HIV പരിശോധന നടത്തിയിരിക്കണം. നിർബന്ധമാണ്. ഒരു കാര്യം കൂടി പറയാറുണ്ട്. HIV ബാധിതരുടെ സംരക്ഷണത്തിനായി HIV AIDS പ്രതിരോധ നിയന്ത്രണ നിയമം നടപ്പിൽ വന്നിട്ടുണ്ട്. 2000